ഇനി നമ്മൾ നമ്മുടെ ക്ലിയറൻസ് വോളിയം റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസറിനകത്തേക്ക് നമ്മളൊരു ക്ലിയറൻസ് കൊടുക്കുകയാണെങ്കിൽ എന്താണ് നമുക്കതിൻ്റെ വർക്ക് ഇൻപുട്ടിനുള്ള ഇക്വേഷൻ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളെന്താ ക്ലിയറൻസ് വോളിയം എന്താണെന്ന് നോക്കണം. എന്താണ് ക്ലിയറൻസ് വോളിയം? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ എഫക്റ്റ് ഓഫ് ക്ലിയറൻസ് നോക്കാം. ഇപ്പോൾ ഞാനൊരു റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസർ എടുക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ നമ്മുടെ റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസറിൻ്റെ ആ സിലിണ്ടർ ആണെന്ന് വിചാരിക്കുക. ഇത് നമ്മളുടെ പിസ്റ്റൺ. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ പിസ്റ്റൺ ഏറ്റവും മാക്സിമം അതിൻ്റെ പൊസിഷൻ, ടോപ്പ് മോസ്റ്റ് പൊസിഷൻ, അതായത് TDC ടോപ്പ് ഡെഡ് സെൻറ്ററിൽ എത്തുകയാണ്. ഇത് നമുക്ക് BDC ബോട്ടം ഡെഡ് സെൻറ്റർ ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ഈ പിസ്റ്റണിൻ്റെ മാക്സിമം നമ്മുടെ ട്രാവൽ എന്ന് പറയുന്നത് TDC വരെയാണ്. ആ TDC എന്ന് പറയുന്നത് ഈ ഒരു ലൈനിലാണെങ്കിൽ ഇത്രയും പാർട്ടിലേക്ക് നമുക്ക് എന്ത് വരില്ല, നമ്മുടെ ആ ഒരു പിസ്റ്റൺ നമുക്ക് ഇത്രയും പാർട്ടിലേക്ക് എത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പാർട്ടിനെയാണ്, ഈ പാർട്ടിനെയാണ് നമുക്ക് എന്ത് പറയണത്, ക്ലിയറൻസ് എന്ന് പറയണത്. ഇതിലുള്ള ആ വോളിയത്തിനെയാണ്, വോളിയം ഓഫ് എയറിനെയാണ് നമ്മൾ ക്ലിയറൻസ് വോളിയം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ ക്ലിയറൻസ് വോളിയം കൊടുക്കുന്നത്? നമ്മൾ ക്ലിയറൻസ് വോളിയം കൊടുക്കുന്നത് നമുക്കിപ്പോൾ സിലിണ്ടർ ഹെഡിൽ ആണ് നമുക്കെന്ത് വാൽവുകളൊക്കെ നമ്മൾ വെക്കുന്നത്, ഇൻലെറ്റ് വാൽവ് ഔട്ട്ലെറ്റ് വാൽവ് ഒക്കെ വെക്കുന്നത് അവിടെയാണ്. അപ്പോൾ നമ്മുടെ പിസ്റ്റൺ മാക്സിമം ഈ ഒരു TDC വരെ എത്തിയാണെങ്കിൽ, ഇവിടം വരെ എത്തിയാണെങ്കിൽ എന്താ സംഭവിക്കുക, ആ ഇൻലെറ്റ് വാൽവിലേക്ക് വന്ന് ഇമ്പാക്റ്റ് ചെയ്യും അല്ലേ. അതായത് നമ്മൾ സിലിണ്ടർ ഹെഡിലേക്ക് വന്ന് ഇമ്പാക്റ്റ് ചെയ്ത് അത് ഡാമേജ് ഉണ്ടാവും. ഓക്കെ, അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ക്ലിയറൻസ് നമ്മൾ എന്ത് ചെയ്യും, സിലിണ്ടറിന് മേളിലായിട്ട് നമ്മൾ കൊടുക്കും. ഇവിടം വരെ നമ്മുടെ ഇപ്പോൾ പിസ്റ്റൺ നമ്മുടെ എത്തിക്കുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് TDC ആണെങ്കിൽ നമ്മളതിനെ ഇത്രയും പാർട്ടിനെ നമ്മൾ എന്താ പറയുക, ക്ലിയറൻസ് എന്നാണ് പറയണത് അല്ലേ. ഇനിയിപ്പോൾ ഇതാണ് നമുക്ക് TDC ആയിരുന്നെങ്കിൽ നമുക്ക് എന്താണ്, പിസ്റ്റൻ്റെ ട്രാവൽ എന്ന് പറയുന്നത് എന്താ, ഇവിടം വരെ ഉണ്ട്. പിസ്റ്റൺ ഇവിടുന്ന് ഇവിടം വരെ എത്തും. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും ക്ലിയറൻസ് ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച കേസ് നമുക്ക് എന്താണ്, ക്ലിയറൻസ് ഇല്ലാത്ത കേസാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്, ക്ലിയറൻസ് കൂടി കൺസിഡർ ചെയ്താലുള്ള കേസാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് എഫക്റ്റ് ഓഫ് ക്ലിയറൻസ് വോളിയം എന്ന് പറയുമ്പോൾ നമുക്ക് അതിലേക്ക് വരേണ്ടത്. അപ്പോൾ ഓർത്തിരിക്കുക, എന്താണ് ക്ലിയറൻസ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ നമ്മളിത് സിലിണ്ടർ ആണെങ്കിൽ, ഓക്കെ, ഇത് നമ്മുടെ ഒരു സിലിണ്ടറാണ്, ഇത് നമ്മുടെ പിസ്റ്റൺ ആണെന്ന് വിചാരിക്കുക. പിസ്റ്റണിൻ്റെ മാക്സിമം ട്രാവലായ TDCയിലേക്ക് ഇപ്പോൾ പിസ്റ്റൺ എത്തി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ ഇത്രയും പാർട്ടിൽ എയർ നമുക്കവിടെ എന്താണ്, കംപ്രസ്ഡ് എയർ ഇത്രയും പാർട്ടിൽ ഉണ്ടാവും. ഇനി നമ്മുടെ പിസ്റ്റൺ നേരെ പുറകോട്ട് പോകുമ്പോൾ, അതായത് TDCയിൽ നിന്ന് BDCയിലേക്ക് പോകുമ്പോൾ വീണ്ടും അടുത്ത സൈക്കിളിൽ എന്താണ്, സക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. അപ്പോൾ ഇവിടുന്ന് ഈ TDCയിൽ നിന്ന് BDCയിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കേണ്ടത്, ആക്ച്വലി നമുക്ക് ക്ലിയറൻസ് വോളിയം ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്കവിടെ എന്താണ്, ആ ഒരു സെക്കൻഡ് തന്നെ നമുക്ക് എയർ നമ്മുടെ സിലിണ്ടറിനകത്തേക്ക് സക്ഷൻ നടക്കോടെ അല്ലേ. പക്ഷേ ഇവിടെ നമുക്ക് ഇത്രയും ഈ പിസ്റ്റൺ ഈ TDC വരെ എത്തിയാലും നമുക്കിവിടെ എന്താണുള്ളത്, ഇത്രയും പാർട്ട് കംപ്രസ്ഡ് എയർ നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നേരത്തെ സൈക്കിളിൻ്റെ കംപ്രസ്ഡ് എയർ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുക, നമ്മൾ ഈ പിസ്റ്റൺ TDCയിൽ നിന്നും BDCയിലേക്ക് മാറിയാലും അവിടെ സക്ഷൻ ഉണ്ടാവില്ല. എന്താ സംഭവിക്കുക, കുറച്ച് സമയത്തേക്ക് എന്താണ്, ഈ ഇത്രയും പാർട്ടിൽ കംപ്രസ് ചെയ്തിരിക്കുന്ന ആ എയറിനെ എന്ത് ചെയ്യണം, ആദ്യമേ എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിലേക്ക് എത്തണം. ഓക്കെ, അതിനുശേഷം മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമ്മുടെ ആ ഒരു ഫ്രഷ് എയർ നമ്മുടെ സിലിണ്ടറിനകത്തേക്ക് തള്ളിക്കയറുകയുള്ളൂ, അല്ലെങ്കിൽ സക്ഷൻ അവിടെ നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ക്ലിയറൻസിൻ്റെ ആ ഒരു കേസ് അതാണ്. നമുക്ക് ക്ലിയറൻസ് വോളിയം കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്തായാലും ഫുള്ളായിട്ട് നമ്മുടെ എയർ ഡെലിവറി ചെയ്യില്ല. അവിടെ കുറച്ച് കംപ്രസ്ഡ് എയർ അതിനകത്ത് ഉണ്ടാവും. ക്ലിയറൻസ് വോളിയത്തിൽ കൊള്ളുന്ന രീതിക്ക് കംപ്രസ്ഡ് എയർ അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സക്ഷൻ തുടങ്ങുമ്പോൾ സക്ഷൻ നമുക്ക് ഒരു പകുതി, പിസ്റ്റണോ ഒരു പകുതിയോ ഇല്ലെങ്കിൽ ഒരു കാൽഭാഗമൊക്കെ എത്തിക്കഴിഞ്ഞാലും നമുക്ക് അവിടെ എന്താവുള്ളൂ, ആ കംപ്രസ്ഡ് എയർ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് പഴയ പോലെ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കേസിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇതാണ്. നമുക്ക് ആ ഒരു സക്ഷൻ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യുന്നത് എന്താണ്, ആ കംപ്രസ്ഡ് എയർ ആദ്യം എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് സിലിണ്ടറിനകത്ത് എപ്പോഴാണോ അറ്റ്മോസ്ഫിയർ പ്രഷറിനേക്കാളും കുറവ് പ്രഷർ വരുന്നത്, ആ സമയത്താണ് ഇൻലെറ്റ് വാൽവ് ഓപ്പണായി നമ്മുടെ ആ എയർ ഈ സിലിണ്ടറിനകത്തേക്ക് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് ക്ലിയറൻസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ റേഷ്യോ ഓഫ് ക്ലിയറൻസ് വോളിയം ടു സെപ്റ്റ് വോളിയം. ക്ലിയറൻസ് വോളിയത്തിൻ്റെയും സെപ്റ്റ് വോളിയത്തിൻ്റെയും റേഷ്യോയ്ക്കാണ് നമ്മൾ എന്ത് പറയണത്, നമ്മൾ ക്ലിയറൻസ് റേഷ്യോ എന്ന് പറയുന്നത്. ഈ സെപ്റ്റ് വോളിയത്തിന് തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡിസ്പ്ലേസ്മെൻറ്റ് വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പേഴ്സൻറ്റേജ് ഓഫ് ക്ലിയറൻസിൻ്റെ കേസിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ക്ലിയറൻസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ സെപ്റ്റ് വോളിയത്തിൻ്റെ 2 മുതൽ 10% വരെ ആയിരിക്കാം.
അടുത്ത എഫക്റ്റ് ഓഫ് ക്ലിയറൻസ് വോളിയം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ നേരത്തെ പറഞ്ഞ കേസ് തന്നെയാണ്. ആക്ച്വൽ വോളിയം ഓഫ് എയർ ടേക്കൺ ടു ദ കംപ്രസർ സിലിണ്ടർ പെർ സൈക്കിൾ ഈസ് റെഡ്യൂസ്ഡ്. എന്തുകൊണ്ടാണ്? ക്ലിയറൻസ് വോളിയം നമ്മൾ കൊടുത്താലുള്ള കുഴപ്പമാണ്. അതുകൊണ്ട് നമുക്ക് എന്താ വോളിയോമെട്രിക് എഫിഷ്യൻസി കുറയുവാണ് സാധാരണ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ കേസാണ്. എന്താണ് ഇതേപോലെ നമുക്ക് ആ പിസ്റ്റൺ ഇവിടെ ഫുൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, പിസ്റ്റണിൻ്റെ ആ മാക്സിമം ട്രാവൽ എത്തിക്കഴിഞ്ഞാൽ ഇത്രയും പാർട്ടാണ് നമ്മുടെ ആ ഒരു ക്ലിയറൻസ് വോളിയം എന്ന് പറയുന്നത്. ഈ ക്ലിയറൻസ് വോളിയത്തിൽ ഓൾറെഡി അവിടെ എന്തുണ്ട്? നമുക്ക് കംപ്രസ്ഡ് എയർ ഉണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് സക്ഷൻ തുടങ്ങാനായിട്ട് പിസ്റ്റൺ പുറകോട്ട് പോകണം അല്ലേ. പിസ്റ്റൺ പുറകോട്ട് പോകുമ്പോൾ ആദ്യമേ ഇതിനകത്തുള്ള ഈ സക്ഷൻ, ഈ ഒരു കംപ്രസ്ഡ് എയറിനെ നമ്മൾ എന്ത് ചെയ്തിട്ട് വേണം? അത് എക്സ്പാൻഡ് ചെയ്തിട്ട്, എക്സ്പാൻഷൻ നടന്ന് അതിൻ്റെ ആ ഒരു പ്രഷർ കുറഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ? സക്ഷൻ നടക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് സക്ഷൻ കുറവാണെങ്കിൽ എന്താ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്ന വോളിയോമെട്രിക് എഫിഷ്യൻസി കുറയും എന്ന് നമ്മൾ പറയാം. അപ്പോൾ ക്ലിയറൻസ് വോളിയം കൊടുത്താലും വോളിയോമെട്രിക് എഫിഷ്യൻസിയിലൊരു കുറവുണ്ടാവും. അടുത്ത നമ്മുടെ ഇക്വേഷൻ ഫോർ വർക്ക് ഇൻപുട്ട് ടു കംപ്രസർ വിത്ത് കൺസിഡറിങ് ക്ലിയറൻസ് വോളിയം. നമ്മൾ വിത്തൗട്ട് കൺസിഡറിങ് ക്ലിയറൻസ് വോളിയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇനി വിത്ത് കൺസിഡറിങ് ക്ലിയറൻസ് വോളിയമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലിയറൻസ് വോളിയം കൺസിഡർ ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ ഡയഗ്രാം എങ്ങനെ വരുമെന്ന് നമ്മളിപ്പോൾ അടുത്ത സ്ലൈഡിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കംപ്രസ്ഡ് എയർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്താണ്? നമുക്ക് ആ ഒരു ഫിഗർ നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ PV ഡയഗ്രാം നമുക്ക് വരിക. അപ്പോൾ നമുക്കിവിടെ നോക്കിയറിയാം. ആദ്യമേ ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ വർക്കിംഗ് ഒന്ന് പറയാം. ഇവിടെ ഈ 4 to 1 ആണ് നമ്മുടെ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. ഈ 4 എങ്ങനെ എത്തിയെന്നുള്ളത് ഞാൻ പിന്നീട് സൈക്കിൾ കംപ്ലീറ്റ് ആകുമ്പോൾ കംപ്ലീറ്റ് ആക്കാം. ഈ 4 to 1 നമുക്ക് ആദ്യമേ സെക്ഷനാണ്. അതായത് നമ്മുടെ ഫ്രഷ് എയർ നമ്മുടെ സിലിണ്ടറിനകത്തേക്ക് വരിക. ഓക്കെ, ഇനി ആ സിലിണ്ടറിനകത്തേക്ക് നമ്മുടെ അപ്പോൾ അങ്ങനെ ഈ ഒരു 1 വരെ എത്തുമ്പോൾ നമ്മുടെ പിസ്റ്റൺ ഇതാണ്. പിസ്റ്റണിൻ്റെ പൊസിഷൻ എവിടെ ആയിരിക്കും? എക്സ്ട്രീം ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ BDC, ബോട്ടം ഡെഡ് സെൻറ്ററിലായിരിക്കും നമ്മുടെ പിസ്റ്റൺ ഉണ്ടാവുക. ഓക്കെ, ഇനി നമ്മുടെ പിസ്റ്റൺ ഈ BDCയിൽ നിന്നും TDCയിലേക്ക് മൂവ് ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്ത എന്താണ്? കംപ്രഷൻ. അതായത് 1 to 2 ആണ് നമ്മുടെ കംപ്രഷൻ വരിക. ഇനി 2 എന്ന് പറയുന്ന പോയിന്റിൽ എന്താ സംഭവിക്കുക? 2 എന്ന് പറയുന്ന പോയിന്റിൽ നമ്മുടെ ഡെലിവറി വാൽവ് ഓപ്പൺ ആകും. ഓക്കെ, 2 എന്ന് പറയുന്ന പോയിന്റിൽ ഡെലിവറി വാൽവ് ഓപ്പൺ ആകും. ഡെലിവറി വാൽവ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ കോൺസ്റ്റൻറ്റ് പ്രഷർ ഡെലിവറി 2 to 3 ആണ്. 2 മുതൽ 3 വരെ കോൺസ്റ്റൻറ്റ് പ്രഷർ ഡെലിവറിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പിസ്റ്റണിൻ്റെ മാക്സിമം ട്രാവൽ എന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ നീല വര വരച്ചിരിക്കുന്നതാണ് നമ്മുടെ TDC, ടോപ്പ് ഡെഡ് സെൻറ്റർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ ബോട്ടം ഡെഡ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പിസ്റ്റൺ ഈ ഇത്രയും മാക്സിമം ട്രാവൽ നമുക്ക് പിസ്റ്റണിന് ഉണ്ടാവുള്ളൂ. ഇതാണ് അതിൻ്റെ സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പിസ്റ്റൺ ഈ 2 to 3 വരെ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ആ ഒരു 2 മുതൽ 3 വരെ നമ്മുടെ ആ ഒരു എയർ നമുക്കവിടെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പിസ്റ്റൺ മാക്സിമം ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്തുണ്ടാവില്ല? അവിടുന്ന് പിസ്റ്റണിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമുക്കിനി അവിടേക്ക് ഉണ്ടാവില്ല. അപ്പോൾ പിസ്റ്റണിൻ്റെ ഇനി മൂവ്മെൻറ്റ് നമുക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമുക്കിനി അടുത്തത് നമുക്ക് വീണ്ടും റിവേഴ്സിൽ പിസ്റ്റൺ പോയിൻ്റാണ്. ഈ TDC എത്തിക്കഴിഞ്ഞാൽ പിസ്റ്റൺ വീണ്ടും അടുത്തത് BDCയിലേക്ക് മൂവ് ചെയ്യണം, അടുത്ത റൊട്ടേഷൻ നടക്കുന്നതോടൊപ്പം തന്നെ. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് 2ൽ നിന്ന് നമുക്ക് ഓൾറെഡി ഇവിടെ ഇത്രയും കംപ്രസ്ഡ് എയർ നമുക്ക് ഉണ്ടാവും. ക്ലിയറൻസ് വോളിയത്തിൽ കംപ്രസ്ഡ് എയർ ഉണ്ടാവും. ആ കംപ്രസ് ചെയ്തിരിക്കുന്ന ആ എയറിനെ എന്ത് ചെയ്യണം? ആദ്യമേ എക്സ്പാൻഷൻ നടന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സിലിണ്ടറിനകത്തുള്ള ഇപ്പോൾ ആ ക്ലിയറൻസ് വോളിയത്തിൽ ട്രാപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ ആ ഒരു കംപ്രസ്ഡ് എയറിനെ എക്സ്പാൻഡ് ചെയ്താലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ആ സിലിണ്ടറിനകത്തുള്ള പ്രഷർ കുറയുള്ളൂ അല്ലേ. ഇപ്പോൾ ഇത്രയും പിസ്റ്റൺ നമുക്കിവിടെ വന്നാൽ ഇവിടെ നമുക്ക് പ്രഷറൈസ്ഡ് എയറാണ് ഇത്രയും പാർട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ പിസ്റ്റൺ ഇവിടുന്ന് ഇവിടം വരെ എത്തുന്ന സമയം. ഓക്കെ, അപ്പോൾ പിസ്റ്റൺ ഈ പൊസിഷൻ, അതായത് 4ാമത്തെ പോയിന്റിലേക്ക് 2ൽ നിന്ന് 3ൽ നിന്ന് 4ലേക്ക് എത്തുന്ന ഈ ടൈമിനാണ് നമ്മൾ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. ആ ക്ലിയറൻസ് വോളിയത്തിൽ നമുക്ക് ഒരു കംപ്രസ് ചെയ്തിരിക്കുന്ന ആ എയറിനെ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു ടൈമാണത്. അപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് V4 എന്ന് പറയുന്നതാണ് നമ്മുടെ വോളിയം എന്ന് പറയുന്നത്. ആ എപ്പോഴുള്ള വോളിയം നമ്മുടെ സിലിണ്ടറിനകത്തെ പ്രഷർ നമ്മുടെ ഈ ഒരു ഇൻലെറ്റ് സെക്ഷൻ ഈ പുറമേയുള്ള പ്രഷറിൻ്റെ ഈക്വലാവുന്ന പോയിന്റ്. ഓക്കെ, അപ്പോൾ ഈ 4 എന്ന് പറയുന്ന പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ വീണ്ടും പിസ്റ്റൺ പുറകോട്ട് പോകുമ്പോൾ അത്രയും മാത്രമാണ് നമുക്കവിടെ വരിക? സക്ഷൻ കിട്ടുക. അതായത് പിസ്റ്റൺ ഇവിടുന്ന് ഇവിടം വരെ മൂവ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ സിലിണ്ടറിനകത്തേക്ക് ഒരു എയർ തള്ളിക്കയറുന്നില്ല. പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്? അവിടെ നമുക്ക് നേരത്തെ ഓൾറെഡി ഉണ്ടായിരുന്ന ആ കംപ്രസ്ഡ് എയർ, ക്ലിയറൻസ് വോളിയസിൽ കംപ്രസ് ചെയ്തിരിക്കുന്ന ആ എയർ എക്സ്പാൻഡ് ചെയ്യാനുള്ള ടൈമാണ് ഇപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള ആ പിസ്റ്റണിൻ്റെ മൂവ്മെൻറ്റിൽ നടക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഇത്രയും ആ മൂവ്മെൻറ്റാണ് നമുക്ക് എന്താ പറയുന്നത് എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ പിസ്റ്റൺ ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നതിലാണ് നമുക്ക് സക്ഷൻ, എഫക്റ്റീവായിട്ടുള്ള സക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ പറയുന്ന പേരാണ് എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്നാണ് നമ്മളതിന് പറയുന്നത്. ഇത്രയും വോളിയത്തിനാണ് നമ്മൾ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ എഫക്റ്റീവ് സെപ്റ്റ് വോളിയത്തിനുള്ള ഇക്വേഷൻ എന്ന് പറയാൻ പറ്റും, ഇവിടുന്ന് ഇവിടം വരെയുള്ളതിന് നമ്മൾ ക്ലിയറൻസ് വോളിയം വി സി എന്നാണ് പറയുന്നത്. ഇനി ഇവിടുന്ന് ഇവിടം വരെയുള്ളതിന് നമ്മൾ സെപ്റ്റ് വോളിയം വി എസ് എന്ന് നമ്മൾ പറയും. ഇനി അടുത്തത് നമുക്ക് എന്താണ്, ഈ V3 ആണ് നമുക്ക് ഇവിടുത്തെ എന്ത് നമ്മുടെ ക്ലിയറൻസ് വോളിയം. VC എന്ന് പറയുന്നത് തന്നെയാണ് എന്ത് V3 എന്ന് പറയുന്നത് ക്ലിയറൻസ് വോളിയം. അപ്പോൾ നമുക്കിനി ഈ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറഞ്ഞാൽ എന്താ വരിക, V1 ടോട്ടൽ, ഈ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഒരു വോളിയമാണ് നമുക്ക് ടോട്ടൽ വോളിയം V1 എന്ന് പറയുന്നത്. V1ന് എന്ത് കുറയ്ക്കുന്നതാണ്, ഈ V4 കുറയ്ക്കുന്നതാണ് നമുക്ക് എന്ത് പറയുന്നത് നമ്മുടെ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആക്ച്വലായിട്ട് നമ്മുടെ സിലിണ്ടറിനകത്തേക്ക് സക്ഷൻ നടക്കുമ്പോഴുള്ള ആ എയറിൻ്റെ ഇൻടേക്ക്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. ഈ സൈക്കിളിന് വീണ്ടും റിപ്പീറ്റ് ചെയ്തേണ്ടിയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കേസിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കംപ്രഷനും അതുപോലെ തന്നെ എക്സ്പാൻഷനും ഉണ്ട്. കംപ്രഷനും എക്സ്പാൻഷനും നമ്മൾ നേരത്തെ പഠിച്ചുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഐസോതെർമൽ ആവാം, ഇല്ലെങ്കിൽ പോളിയോട്രോപ്പിക് ആവാം, ഇല്ലെങ്കിൽ ഐസെൻട്രോപ്പിക്, ഇല്ലെങ്കിൽ റിവേഴ്സിബിൾ അഡിയാബാറ്റിക്, അതിലേതെങ്കിലും ആവാം. ഓക്കെ, അതാണ് നമുക്ക് ഇതുവരെ പഠിച്ച കേസുകളിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഡെറിവേഷനിലേക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ആ PV ഡയഗ്രത്തിൻ്റെ എക്സ്പ്ലനേഷൻ ആണിത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ആ ഒരു ഡെറിവേഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടതാണ് ഇൻഡിക്കേറ്റഡ് വർക്ക് ഡൺ ഓൺ ദ കംപ്രസർ. അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും ഏരിയ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതാണ് നമുക്ക് ആ ഒരു കംപ്രസറിൻ്റെ കേസിലുള്ള വർക്ക് ഡൺ എന്ന് പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഈ കംപ്രഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടം വരെയുള്ളതാണ് നമ്മുടെ കംപ്രഷൻ വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി, ഈ എക്സ്പാൻഷൻ വർക്ക് എന്ന് പറയുന്നത് ഇത്രയുള്ളതാണ് എക്സ്പാൻഷൻ വർക്ക്. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഈ ഷെയ്ഡ് ചെയ്ത പാർട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ടോട്ടൽ ഈ ഒരു പാർട്ടിൽ നിന്ന് കംപ്രഷൻ വർക്കിൽ നിന്ന് നമ്മൾ എന്ത് കുറക്കണം, ഇവിടം വരെയുള്ള ഈ എക്സ്പാൻഷൻ വർക്ക് കുറയ്ക്കണം, മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു വർക്ക് ഡൺ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് W കംപ്രഷൻ മൈനസ് W എക്സ്പാൻഷൻ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റഡ് വർക്ക് ഡൺ ഓൺ ദ കംപ്രസർ എന്ന് പറഞ്ഞാൽ ഏരിയ 1 2 3 4 1 ആണ് ഓൺ PV ഡയഗ്രാം. അപ്പോൾ ഇൻഡിക്കേറ്റഡ് വർക്ക് ഇൻപുട്ട് ഇസ് ഈക്വൽ ടു ഏരിയ 1 2 3 4 1, അതായത് ഏരിയ 1 2 AB1 മൈനസ് ഏരിയ 3 AB43. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ഡൺ കംപ്രഷൻ വർക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പാൻഷൻ വർക്കാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് ഏരിയ 1 2 AB1 എന്ന് പറഞ്ഞാൽ W കംപ്രഷനാണ്. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഏരിയ 3AB43 അത് നോക്കാം. ഏരിയ 3AB43, ഏരിയ 3AB43, അതായത് ആദ്യം നമ്മൾ എക്സ്പാൻഷൻ, ഇതാണ് നമ്മുടെ എക്സ്പാൻഷൻ വർക്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് വർക്ക് ഡൺ പെർ സൈക്കിൾ ഡ്യൂ ടു എക്സ്പാൻഷൻ ഓഫ് റിമൈനിങ് കംപ്രസ്ഡ് എയർ ആണ്. അപ്പോൾ നമ്മൾ W എക്സ്പാൻഷൻ ആണ്. ഇപ്പോൾ നമുക്ക് W എക്സ്പാൻഷനും അതുപോലെ W കംപ്രഷനും അറിയാമെങ്കിൽ നമ്മളെങ്ങനെയാണ് ഇൻഡിക്കേറ്റഡ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുമ്പോൾ എന്താ വരിക, കംപ്രഷൻ വർക്ക് മൈനസ് എക്സ്പാൻഷൻ വർക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ആൻസറായി. ഓക്കെ, അപ്പോൾ നമ്മളിനി അതാണ് ചെയ്യാൻ പോകുന്നത്, കംപ്രഷൻ വർക്കും അതുപോലെ തന്നെ എക്സ്പാൻഷൻ വർക്കും. നമ്മൾ നേരത്തെ ഡിറൈവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് ഈ കംപ്രഷൻ വർക്കിൻ്റെ ഇക്വേഷൻ നമ്മൾ നേരത്തെ കേസിൽ അറിയാം, നമുക്ക് N/N-1 P1 V1 അതിൻ്റെ ഇക്വേഷൻ നമ്മൾ നേരത്തെ ഡെറൈവ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അവിടെ ആദ്യമായി W കംപ്രഷൻ എങ്ങനെയാണെന്ന് നോക്കാം, കംപ്രഷൻ വർക്ക് നോക്കാം. W കംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഏരിയ 1 2 AB1 ആണ്. അതിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം N/N-1 P1 V1 P2/P1 ഹോൾ റേഷ്യോ N-1/N-1. നമ്മുടെ നേരത്തെ അതേ ഇക്വേഷനാണ്, അതൊന്നും മാറ്റങ്ങളൊന്നുമില്ല. ഇവിടുത്തെ N എന്ന് പറഞ്ഞാൽ കംപ്രഷൻ ഇൻഡെക്സ് ആണ്. ഇനി അടുത്തത് നമുക്കെന്താണ് എക്സ്പാൻഷൻ വർക്കിൻ്റെ W എക്സ്പാൻഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഏരിയ 3AB43 ആണ്. അതും നമുക്ക് ഇക്വേഷൻ ഇത് തന്നെയാണ്, എന്താണ് N/N-1 ഇവിടെ വരുമ്പോൾ നമുക്ക് എന്താണ് എക്സ്പാൻഷനാണ്. നമുക്കിവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഇത് 3ഉം ഇത് 4ഉം ആണ് പോയിന്റ് വരിക അല്ലേ. അപ്പോൾ ഇതിൻ്റെ എക്സ്പാൻഷൻ വർക്കിൻ്റെ കേസ് പറയാൻ നേരം നമുക്ക് എന്ത് വരും, നമുക്ക് N/N-1 P4 V4 P3/P4 the whole raised to N-1/N minus of 1.
ഇവിടെ നമുക്ക് P3 എന്ന് പറഞ്ഞാൽ P2 ആണ്. നിങ്ങൾ ആ PV ഡയഗ്രം നോക്കിയാൽ അറിയാം P4 എന്ന് പറഞ്ഞാൽ P1 തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എക്സ്പാൻഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ എന്ത് വരും? എക്സ്പാൻഷൻ വർക്ക് ഇസ് ഈക്വൽ ടു n/n-1 ഇൻറ്റു P1 V4 ഇൻറ്റു P2/P1 ദ ഹോൾ റൈസ് ടു n-1 ബൈ n-1 വരും. ഇവിടുത്തെ n എന്ന് പറഞ്ഞാൽ എക്സ്പാൻഷൻ ഇൻഡെക്സ് എന്നാണ് നമ്മളതിന് പറയുന്നത്, എക്സ്പാൻഷൻ ഇൻഡെക്സ്. അപ്പോൾ നമുക്ക് നെറ്റ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുമ്പോൾ, നെറ്റ് ഇൻഡിക്കേറ്റഡ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുമ്പോൾ W കംപ്രഷൻ മൈനസ് W എക്സ്പാൻഷൻ ആണ്. നമ്മൾ ഡയറക്റ്റ് അതിനകത്തേക്ക് കൊടുക്കുക. W ഇസ് ഈക്വൽ ടു n/n-1 ഇൻറ്റു P1 V1 ഇൻറ്റു P2/P1 ദ ഹോൾ റൈസ് ടു n-1 ബൈ n-1 മൈനസ് ഓഫ് n/n-1 ഇൻറ്റു P1 V4 ഇൻറ്റു P2/P1 ദ ഹോൾ റൈസ് ടു n-1 ബൈ n-1. ഓക്കെ, ഇവിടെ നമുക്ക് അപ്പോൾ നമുക്ക് എന്താണ് ഇനിയിപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ നമ്മുടെ ഈ കംപ്രഷൻ ഇൻഡെക്സ് ഒക്കെ സെയിം ആണെങ്കിൽ, അതായത് കംപ്രഷൻ ഇൻഡെക്സും എക്സ്പാൻഷൻ ഇൻഡെക്സും സെയിം ആണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, ഇതിനെന്ത് ചെയ്യാം, ഈ V1ഉം V4ഉം മാത്രമേ അവിടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ബാക്കിയല്ലാതെ ഇത്ര ഇതിനെ കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് എന്താണ്, നമുക്ക് ചെയ്യാവുന്ന ഇക്വേഷൻ നമുക്ക് എന്തുകൊണ്ട് വരാൻ പറ്റും, n/n-1 ഇൻറ്റു P1 ഇൻറ്റു ഈ V1 മൈനസ് V4, അതിനെ ഒരു ബ്രാക്കറ്റിലേക്ക് എഴുതുക. V1 മൈനസ് V4 ഇൻറ്റു ബാക്കി ഇതെല്ലാം രണ്ടിനും ഉള്ളത് തന്നെയാണ്, അതുകൊണ്ട് അത് കോമൺ ആയിട്ട് എഴുതുക. ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ W ഇസ് ഈക്വൽ ടു n/n-1 ഇൻറ്റു P1 ഇൻറ്റു V1 മൈനസ് V4 ഇൻറ്റു P2/P1 ദ ഹോൾ റൈസ് ടു n-1 ബൈ n-1 എന്ന് വരും. അപ്പോൾ ഈ ഇക്വേഷനാണ് നമുക്ക് എന്ത് വർക്ക് ഇൻപുട്ട് റിക്വയർഡ് ഇൻ ദ കേസ് ഓഫ് കൺസിഡറിങ് ക്ലിയറൻസ് വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ V1ഉം V4ഉം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. V1 എന്ന് പറഞ്ഞാൽ ടോട്ടൽ വോളിയമാണ്. V4 എന്ന് പറഞ്ഞാൽ നമ്മുടെ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം, അതായത് നമ്മുടെ സക്ഷൻ നടക്കുമ്പോൾ നമ്മുടെ സിലിണ്ടറിനകത്തേക്ക് കയറുന്ന ആക്ച്വൽ വോളിയം ഓഫ് എയർ, അതിനാണ് നമ്മൾ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് V1 മൈനസ് V4 എന്ന് പറഞ്ഞാൽ ആക്ച്വൽ വോളിയം ഓഫ് ഫ്രീ എയർ ഡെലിവേർഡ് പെർ സൈക്കിൾ, അതിനാണ് നമ്മൾ എന്താ പറയുക എഫക്റ്റീവ് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നമുക്കൊരു പ്രോബ്ലം നോക്കാം. An ideal single stage single acting reciprocating air compressor has a displacement volume of 14 liter and a clearance volume of 0.7 liter. It receives the air at a pressure of 1 bar and delivers at a pressure of 7 bar. The compression is polytropic with an index of 1.3 and the re-expansion is isentropic with an index of 1.4. Calculate the net indicated work per cycle. വർക്ക് ഓഫ് എ സൈക്കിൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റിനകത്ത് നമുക്ക് ഗിവൺ ഡേറ്റാസ് നോക്കുക. അപ്പോൾ ഇതൊരു സിംഗിൾ സ്റ്റേജ് സിംഗിൾ ആക്ടിങ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. ഓക്കെ, അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് വോളിയം അല്ലെങ്കിൽ സെപ്റ്റ് വോളിയം എന്ന് പറഞ്ഞാൽ BS ആണ്. അത് 14 ലിറ്റർ ആണ് തന്നിട്ടുണ്ട്. ദാറ്റ് ഈസ് 0.014 മീറ്റർ ക്യൂബ്. അടുത്ത ക്ലിയറൻസ് വോളിയം എന്ന് പറഞ്ഞാൽ 0.7 ലിറ്റർ ആണ്. 0.7 ലിറ്റർ എന്ന് പറഞ്ഞാൽ 0.0007 മീറ്റർ ക്യൂബ് വരും. അടുത്ത ഇൻടേക്ക് പ്രഷർ ഓഫ് എയർ എന്ന് പറഞ്ഞാൽ P1 ആണ്. അത് 1 bar ആണ്. ദാറ്റ് ഈസ് 1 × 10⁵ Nm/m². ഡെലിവറി പ്രഷർ P2 എന്ന് പറഞ്ഞാൽ 7 bar ആണ്. അടുത്ത പോളിട്രോപ്പിക് കംപ്രഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത് 1.3ഉം റീ എക്സ്പാൻഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത് നമുക്ക് 1.4 ആണ്. ഓക്കെ, അവിടെ ഇപ്പോൾ നമുക്ക് ഇൻഡെക്സ് രണ്ടും സെയിം അല്ല. കംപ്രഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത് 1.3ഉം എക്സ്പാൻഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത് 1.4 ആണ്. ഈ 1.4 വരെയാണ് നമുക്കറിയാവുന്നതാണ് ഗാമയാണ്, അഡിയബാറ്റിക് ഇൻഡെക്സ് എന്നാണ് നമ്മളതിന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കംപ്രഷൻ നമുക്ക് എന്താ തന്നിരിക്കണം, കംപ്രഷൻ നമുക്ക് പോളിട്രോപ്പിക്കും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പാൻഷൻ നമുക്ക് ഐസെൻട്രോപ്പിക്കുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാണ് നമ്മളുടെ ഒരു എന്ത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ PV ഡയഗ്രാം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് PV ഡയഗ്രത്തിനകത്ത് നമുക്ക് ഈ കേസല്ല, ക്ലിയറൻസ് വോളിയം കൺസിഡർ ചെയ്യേണ്ട കേസല്ല, നമുക്ക് PV ഡയഗ്രത്തിനകത്ത് നമുക്ക് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ടേമും നമ്മൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. എന്താണ് V1 എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടം വരെ ടോട്ടൽ വോളിയമാണ് V1. എന്താണ് V4, ഇവിടുന്ന് ഇവിടം വരെയുള്ള ആ എഫക്റ്റീവ് സെപ്റ്റ് വോളിയം, അതിനാണ് നമുക്ക് V1 മൈനസ് V4 എന്ന് പറയുന്നത്. ഇനി എന്താണ് V4, നമുക്ക് ആ സെക്ഷൻ തുടങ്ങാൻ നേരത്തുള്ള സിലിണ്ടറിനകത്തുള്ള വോളിയം, അതിനാണ് നമ്മൾ V4 എന്ന് പറയുന്നത്. എന്താണ് V3, നമ്മുടെ പിസ്റ്റൺ മാക്സിമം TDC എത്തിക്കഴിയുമ്പോഴുള്ള ക്ലിയറൻസ് വോളിയം, അതാണ് നമുക്ക് VC എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടം വരെയുള്ള VC കിട്ടി, ഇവിടുന്ന് ഇവിടം വരെയുള്ള സെപ്റ്റ് വോളിയം നമുക്കറിയാമെങ്കിൽ അത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ടോട്ടൽ വോളിയം നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് ടോട്ടൽ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ് വി എസ് പ്ലസ് വി സി ആണ് ടോട്ടൽ വോളിയം. V1 = VS + VC. അതിൽ നിന്ന് സെപ്റ്റ് വോളിയം നമുക്കറിയാം അങ്ങനെയാണ്. സെപ്റ്റ് വോളിയം അങ്ങനെ കണ്ടുപിടിക്കുക. സെപ്റ്റ് വോളിയം = V1 - V3 ആണ്. ഓക്കെ, എന്താണ് ഈ ടോട്ടൽ വോളിയം നമുക്കറിയാം. അതിൽ നിന്ന് വി സി കുറയ്ക്കുകയാണെങ്കിൽ, ഇത്രയും കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടുന്ന് ഇവിടം വരെയുള്ള കിട്ടും. അതാണ് എന്ത് സെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് V1 = VS + VC എന്നാണ് നമുക്കറിയാം. അപ്പോൾ അത് വെച്ച് നമുക്ക് ടോട്ടൽ വോളിയം നമുക്ക് കണ്ടുപിടിക്കാം. 0.0147 m3 എന്ന് നമുക്ക് അവിടെ കിട്ടും. ഇനി അടുത്തത് ഈ V4 എന്ന് പറയുന്നത് നമുക്കറിയാം വോളിയം ആഫ്റ്റർ റീ എക്സ്പാൻഷൻ ഓഫ് റിമൈനിങ് കംപ്രസ്ഡ് എയർ ഇൻ ദ ക്ലിയറൻസ് വോളിയമാണ്. അപ്പോൾ നമുക്ക് കംപ്രഷൻ ഇൻഡെക്സ് നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? നമുക്ക് തന്നിരിക്കുന്നത് എക്സ്പാൻഷൻ ഇൻഡെക്സ് നമുക്ക് തന്നിരിക്കുന്നത് PV/γ കോൺസ്റ്റൻ്റ് എന്നാണ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഈ എക്സ്പാൻഷൻ ഇൻഡെക്സ് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് P3V3/γ P4V4/γ എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അതിൽ നമുക്ക് V4/V1 V3 γ എന്ന് പറഞ്ഞാൽ എന്താണ് P3/P4 എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ V4/V3 എന്നുള്ളത് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇത് നേരെ 1/γ എന്ന് വരും. അപ്പോൾ നമുക്കിവിടെ P3 P2 സെയിം ആണ്, P4 P1 സെയിം ആണെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് മാറ്റാൻ പറ്റും? ഇതിനെ മാറ്റി P2/P1 1/γ എന്ന് എഴുതാൻ പറ്റും. നമ്മളിത് ചെയ്തതിന് വേണ്ടിയാണ് നമുക്ക് V4 കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു അഡിയാബാറ്റിക് എക്സ്പാൻഷൻ്റെ കേസിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഇക്വേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണം. ഓക്കെ, അവിടെ ഇപ്പോൾ നമുക്ക് V4 എന്ന് പറയുന്നത് V3 × P2/P1 1/γ ആണ്. അവിടെ നമുക്ക് എന്താണ് 0.007 ആണ് V3 × 7/1. അത് P2 എന്ന് പറഞ്ഞാൽ 7 ആണ്. അതുപോലെ തന്നെ P1 എന്ന് പറഞ്ഞാൽ 1 ആണ്. (1/1/4) ഗാമ എന്ന് പറഞ്ഞാൽ 1/4 ആണ്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് V4 എന്ത് കിട്ടും? 0.00281 m3 കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലത്തിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? നമുക്ക് V1 ആവശ്യമുണ്ട്, V4 ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം? V1 V4 ഇതിനകത്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. V1 നമുക്ക് ഇവിടുന്ന് കിട്ടി, V4 നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നമ്മുടെ വർക്ക് കണ്ടുപിടിക്കാം. വർക്ക് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കംപ്രഷൻ വർക്ക് മൈനസ് എക്സ്പാൻഷൻ വർക്കാണ് നമ്മുടെ നെറ്റ് ഇൻഡിക്കേറ്റഡ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കംപ്രഷൻ വർക്ക് ആദ്യം കണ്ടുപിടിക്കുക. കംപ്രഷൻ വർക്കിൻ്റെ ഇക്വേഷൻ നമുക്ക് എന്താണ്? N/N പോളിട്രോപ്പിക് കംപ്രഷനാണ്. അപ്പോൾ N/N-1 × P1V1 × P2/P1 (N-1/N-1) ആണ് ഇക്വേഷൻ. നമുക്ക് ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 3610.72 J/cycle ആണ്. ഇനി അടുത്ത് ഇതേപോലെ വർക്ക് എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഇൻഡെക്സ് അഡിയാബാറ്റിക് ഇൻഡെക്സ്, അതായത് ഗാമയാണ് പറഞ്ഞിരിക്കുന്നത്. ഐസെൻട്രോപ്പിക് എക്സ്പാൻഷനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ എന്നുള്ള സ്ഥലത്തെല്ലാം എന്ത് ചെയ്യണം? ഗാമ കൊടുക്കണം. ഓക്കെ, ഗാമ എന്ന് പറഞ്ഞാൽ എയറിൻ്റെ കേസിൽ 1.4 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ 1.4 വെച്ച് നമ്മളിവിടെ എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് ഇവിടെ P1 V4 ആണ് ഇവിടുത്തെ ആ ഒരു കാര്യം വരിക. അതെങ്ങനെ വന്നു നമ്മൾ ആ ഡെറിവേഷനകത്ത് പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് നമുക്ക് ഇവിടുത്തെ വാല്യൂ എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കവിടെ കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? 731.368 J/cycle ആണ്. ഓക്കെ, അപ്പോൾ നെറ്റ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കംപ്രഷൻ വർക്ക് മൈനസ് എക്സ്പാൻഷൻ വർക്കാണ്. അപ്പോൾ നമുക്ക് കംപ്രഷൻ വർക്ക് 3610.72 കിട്ടി, എക്സ്പാൻഷൻ വർക്ക് 731.368 കിട്ടി. അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 2879.351 J/cycle ആണ്. ദാറ്റ് ഈസ് 2.879 kJ/cycle. അതാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ നമുക്ക് ചോദിച്ചിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എ സിംഗിൾ സ്റ്റേജ് ഡബിൾ ആക്ടിംഗ് എയർ കംപ്രസർ ഈസ് റിക്വയർഡ് ടു ഡെലിവർ 14 m3 of air per minute measured at 1.013 bar and 15 degrees centigrade. The delivery pressure is 7 bar and the speed 300 rpm. Take clearance volume as 5% of swept volume with the compression and expansion index of 1.3. Calculate swept volume of the cylinder, delivery temperature of air, indicated power. ഈ മൂന്നുമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഗിവൺ ഡേറ്റാസ് എഴുതുക. എന്തൊക്കെ ഗിവൺ ഡേറ്റാസ്? ക്വാണ്ടിറ്റി ഓഫ് എയർ ടു ബി ഡെലിവേർഡ് Q എന്ന് പറഞ്ഞാൽ 14 m3/minute ആണ്. അതിനെ m3/second ആക്കിയാൽ നമുക്ക് /60 ചെയ്താൽ മതി. നമുക്കതിൻ്റെ 0.233 m3/second എന്ന് കിട്ടും. ഇനി ഇൻടേക്ക് പ്രഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇൻടേക്ക് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്, അതിന് കെൽവിൻ ആക്കുക കിട്ടുക. ഡെലിവറി പ്രഷർ തന്നിട്ടുണ്ട്, അതിന് നമുക്ക് Nm/m²ആക്കുക.
അടുത്ത സ്പീഡ് തന്നിട്ടുണ്ട് 300 RPM. ക്ലിയറൻസ് വോളിയം എന്ന് പറയുന്നത് 5% സെപ്റ്റ് വോളിയമാണ്. അപ്പോൾ നമ്മൾ സെപ്റ്റ് വോളിയം കണ്ടിട്ട് അതിനെ ഇൻറ്റു 0.05 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ക്ലിയറൻസ് വോളിയം കിട്ടും. കംപ്രഷനും അതുപോലെ എക്സ്പാൻഷനും എന്താണ്? ഒരു ഒറ്റ പോളിയോട്രോപ്പിക് പ്രോസസ്സാണ്. അതിന് ഇൻഡെക്സ് എന്ന് പറയുന്നത് 1.3 ആണ് തന്നിട്ടുണ്ട്. ഇനി അടുത്ത സെപ്റ്റ് വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത്. സെപ്റ്റ് വോളിയം കണ്ടുപിടിക്കണം എങ്ങനെയാണ്? നമുക്ക് ടോട്ടൽ വോളിയത്തിൽ നിന്ന് V3 അതായത് ക്ലിയറൻസ് വോളിയം കുറച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ടോട്ടൽ വോളിയത്തിൽ നിന്ന് ക്ലിയറൻസ് വോളിയം കുറക്കാനായിട്ട് നമുക്ക് ഈ ഒരു പ്രോബ്ലത്തിനകത്ത് അത്ര എളുപ്പമല്ല, എങ്കിലും അതൊന്ന് നോക്കിയിരിക്കാം. ഇവിടെ നമുക്ക് ഈ V1 ആണ് ടോട്ടൽ വോളിയം, V3 ആണ് ക്ലിയറൻസ് വോളിയം. നമുക്ക് ക്ലിയറൻസ് വോളിയം എന്നുള്ളത് എന്താണ്? സെപ്റ്റ് വോളിയത്തിൻ്റെ 0.05 ടൈംസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെപ്റ്റ് വോളിയത്തിന് വരാൻ 0.05 VS എന്ന് നമുക്കിവിടെ എഴുതാം. അപ്പോൾ നമ്മുടെ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത് VS പ്ലസ് V3 ആണ്. അതായത് VS പ്ലസ് ഇവിടെ V3 യിലെയും ക്ലിയറൻസ് വോളിയത്തിന് പകരം 0.05 VS എന്ന് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് വരും? 1.05 VS എന്ന് കിട്ടും. അതവിടെ വെച്ചേക്കുക. ഇനി Q എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി ഓഫ് എയർ ടു ബി ഡെലിവേർഡ് പെർ സെക്കൻഡ് ആണ്. അതായത് ആക്ച്വൽ വോളിയം ഓഫ് ഫ്രഷ് എയർ നമുക്ക് പറഞ്ഞിരിക്കണം. അടുത്ത V1 മൈനസ് V4 എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വൽ വോളിയം ഓഫ് ഫ്രഷ് എയർ സക്ക്ഡ് ഇൻ ടു ദ സിലിണ്ടർ പെർ സൈക്കിൾ ഇൻ മീറ്റർ ക്യൂബ്. അത് എഫക്റ്റീവ് സെപ്റ്റ് വോളിയം. നമുക്കിപ്പോൾ ക്യൂവിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. ക്യൂ എന്ന് പറയാൻ പറ്റും, നമുക്കൊരു സൈക്കിളിൽ നമുക്ക് എഫക്റ്റീവ് വോളിയം എന്ന് പറഞ്ഞാൽ V1 മൈനസ് V4 ആണ്. അപ്പം നമുക്കൊരു കംപ്രസറിൻ്റെ കേസ് പറയുമ്പോൾ അതിൻ്റെ നമ്പർ ഓഫ് സൈക്കിൾസ് പെർ സെക്കൻഡ്. ഇതൊരു ഡബിൾ ആക്ടിങ് റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസറാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ്, ഓരോ സൈഡിലോട്ട് മൂവ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ നമ്മുടെ എയറിൻ്റെ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു റൊട്ടേഷന് 2 ഡെലിവറിയാണ്, അതുപോലെ 2 സക്ഷനാണ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ അതിനെന്ത് ചെയ്യണം? V1 മൈനസ് V4 N/60 ആണ് നമ്മൾ സിംഗിൾ ആക്ടിങ്ങിൻ്റെ കേസിൽ. ഡബിൾ ആക്ടിങ്ങിൻ്റെ വരുമ്പോൾ നമുക്ക് ഇൻറ്റു 2 N/60 ആണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഓക്കെ, അതിന് നമുക്ക് അവിടുത്തെ V1 മൈനസ് V4 കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇവിടുന്ന് ഈ V1 മൈനസ് V4 കണ്ടുപിടിക്കുക. എങ്ങനെയാണ്? Q ഇൻറ്റു 60/2 എന്ന് നമുക്ക് ഇതിനൊന്ന് തിരിച്ച് അറേഞ്ച് ചെയ്ത് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വാല്യൂ 0.0233 മീറ്റർ ക്യൂബ് എന്നാണ്. അപ്പോൾ നമുക്ക് V1 മൈനസ് V4ൻ്റെ വാല്യൂ നമുക്കവിടെ കിട്ടി. അതൊന്നെടുത്ത് എഴുതുക. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ PV ഡയഗ്രം തന്നെയാണ്. ഇനി നമ്മുടെ ആ ഒരു എക്സ്പാൻഷനിൽ നിന്ന് P3 V3 റേസ് ടു N = P4 V4 റേസ് ടു N ആണ്. അതിൽ നമുക്ക് V4/V3 റേസ് ടു N = P3/P4 എന്ന് കിട്ടും. ഇനി N-നെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് എന്താണ്? N-നെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ V3/V4 എന്ന് പറയുന്നത് എന്ത് കിട്ടും? P3/P4 ദ ഹോൾ റേസ് ടു 1/N എന്ന് വരും. അപ്പോൾ P3യും P2യും സെയിം ആണ്, P4ഉം P1ഉം സെയിം ആണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് V4/V3 = P2/P1 ദ ഹോൾ റേസ് ടു 1/N എന്ന് വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ P2/P1ൻ്റെ വാല്യൂ നമുക്കറിയാം. അതിവിടെ ഇട്ട് കൊടുക്കുമ്പോൾ 4.423 എന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് V4/V3 ആണ്. അതിൽ നിന്ന് നമുക്ക് V4 കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് 4.423 × V3 ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് V3 എന്ന് പറയുന്നത് ക്ലിയറൻസ് വോളിയമാണ് 0.05 VS എന്ന്. അവിടെ നമുക്ക് 0.221 VSൻ്റെ ടൈമിൽ നമുക്കവിടെ കിട്ടും. ഇനി നമുക്ക് V1 മൈനസ് V4 നമ്മൾ V1 എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്? 1.05 VS ആണ്. V4 എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയ വാല്യൂ 0.221 VS ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? V1 മൈനസ് V4 നമ്മൾ 0.829 VS എന്ന് കിട്ടും. ഇനി നമ്മൾ നേരത്തെ ഒരു V1 മൈനസ് V4ൻ്റെ വാല്യൂ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ വാല്യൂ കൊണ്ടൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എന്താണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിരിക്കുന്ന വാല്യൂ എന്താണ്? V1 മൈനസ് V4 = 0.0233 മീറ്റർ ക്യൂബാണ്. അതിലേക്ക് എന്താണ് ഈ V1 മൈനസ് V4ന് പകരം ഇത് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? VSൻ്റെ വാല്യൂ കിട്ടും. VS എന്ത് വരും? VS = 0.0281 മീറ്റർ ക്യൂബ് എന്ന് കിട്ടും. അപ്പോൾ സെപ്റ്റ് വോളിയം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഇനിയെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. സെപ്റ്റ് വോളിയം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? അതിൽ നിന്ന് ക്ലിയറൻസ് വോളിയം അറിയാം. ടോട്ടൽ വോളിയം എന്ന് പറഞ്ഞാൽ 1.05 VS ആണ്. അത് നമുക്ക് കണ്ടുപിടിക്കാം. ഇങ്ങനെ വരും. ടോട്ടൽ വോളിയം ഓഫ് ദ സിലിണ്ടർ നമുക്കപ്പോൾ ഈ ഒരു വാല്യൂ കിട്ടും. ഇനി അതിൽ നമുക്ക് ക്ലിയറൻസ് വോളിയം കണ്ടുപിടിക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി നമുക്ക് T2 നമ്മുടെ ആ ഒരു റിലേഷൻ്റെ കേസ് വരാൻ നേരം നമുക്ക് പോളിയോട്രോപ്പിക് കംപ്രഷൻ പ്രോസസ്സ് എടുക്കുകയാണെങ്കിൽ T2/T1 എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് P2/P1 ദ ഹോൾ റേസ് ടു N - 1/N ആണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. നമുക്ക് 1.562 കിട്ടും. അതിൽ നമുക്ക് T2 നമുക്ക് ടെമ്പറേച്ചർ അറ്റ് ഔട്ട്ലെറ്റ് വേണം. അത് നമുക്ക് 1.562 × T1 ചെയ്യാം. അതുപോലെ നമുക്ക് 450 കെൽവിനാണ് നമുക്ക് ഡെലിവറി ടെമ്പറേച്ചർ വരുന്നത്. പിന്നെ നമുക്ക് W എന്ന് പറയുന്നതാണ് നെറ്റ് വർക്ക് ഡൺ എന്ന് പറഞ്ഞാൽ നെറ്റ് ഇൻഡിക്കേറ്റർ വർക്ക് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ W കംപ്രഷൻ മൈനസ് W എക്സ്പാൻഷൻ ആണ്. W കംപ്രഷൻ്റെ ഇക്വേഷൻ ഇതാണ്. നമ്മൾ അതിനകത്ത് ചെയ്യുമ്പോൾ എന്താ വരിക?
ഈ വാല്യൂ നമുക്ക് എല്ലാം അറിയാവുന്ന വാല്യൂ ആണ്. അതെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് 7278.992 വരും, ന്യൂട്ടൺ മീറ്റർ പെർ സൈക്കിൾ വരും. ഇനി അടുത്ത W എക്സ്പാൻഷൻ നമുക്കറിയാം, ഇതിൻ്റെ ഇക്വേഷൻ ഇതാണ്. അവിടെയും നമ്മൾ ഇട്ട് കൊടുക്കുക P3 P4 ഇതെല്ലാം സെയിം ആണ്. ഇപ്പോൾ നമുക്ക് P3 P2 ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുമ്പോൾ നമുക്ക് ആ വാല്യൂസ് നമുക്കറിയാം. അത് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ നമുക്ക് V4 നമുക്കിവിടെ അറിയില്ല. V4 വരെ നമുക്ക് എന്തെടുക്കണം, 0.221 VS എന്നാണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് V4 വാല്യൂ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് എക്സ്പാൻഷൻ്റെ ഇക്വേഷനകത്ത് അത് വാല്യൂ ഇട്ട് കൊടുക്കുക. അങ്ങനെ വാല്യൂ ഇട്ട് കൊടുക്കുക, നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ 1532.27 ന്യൂട്ടൺ മീറ്റർ പെർ സൈക്കിളാണ്. നമുക്ക് നെറ്റ് വർക്ക് കണ്ടുപിടിക്കാന്നാണ്, വർക്ക് കംപ്രഷൻ മൈനസ് വർക്ക് എക്സ്പാൻഷൻ ആണ്. അത് ചെയ്യുമ്പോൾ നമുക്ക് 5746.644 ജൂൾ പെർ സൈക്കിൾ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു സൈക്കിളിനേക്കുള്ള ആ ഒരു നെറ്റ്വർക്ക് ഇൻപുട്ടാണ് നമുക്കിവിടെ ഇപ്പോൾ കിട്ടിയത്. ഇനി നമുക്ക് ഒരു ഡബിൾ ആക്ടിങ് എയർ കംപ്രസറിൻ്റെ കേസാണെങ്കിൽ ഇതേ ഇൻറ്റു എന്ത് ചെയ്യണം, 2n/60 ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതേ ഇൻറ്റു 2n/60 ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വരിക, ഇത് 2n/60 ചെയ്യുമ്പോൾ 57466.44 വാട്ട്സ് എന്ന് നമുക്ക് വരും. അതായത് 57.46 കിലോ വാട്ട് നമുക്ക് വരും. അപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. ആദ്യത്തെ സെപ്റ്റ് വോളിയം ആയിരുന്നു, അത് നമ്മൾ കണ്ടുപിടിച്ചു 0.0281 മീറ്റർ ക്യൂബാണ്. അടുത്ത രണ്ടാമത്തെ ഡെലിവറി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 450 ആണ്. മൂന്നാമത്തത് നമ്മുടെ ഇൻഡിക്കേറ്റർ പവർ മീറ്റർ എന്ന് പറയുന്നത് നമുക്ക് 57.47 കിലോ വാട്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിനകത്ത് ചെയ്യാനുള്ളത്.